السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله الفائزين بيت الله اللهم بعد. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്നലത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ മുബത്തദ എന്താണ്, ഖബർ എന്താണ്, അതിൻ്റെ ഇഅറാബ് എന്തൊക്കെയാണ്, ഇഅറാബുകൾ മൊത്തത്തിൽ എത്ര എണ്ണം ഉണ്ട്, അസ്ലിയായ ഇഅറാബുകൾ, മുത്തക്കും ഖബറുക്കും ഖബറിനും എന്ത് ഇഅറാബാണ് ഉണ്ടാവുക, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പറയുന്നത് അൽ ജുംലത്തുൽ ഇസ്മിയ വൽ ഫീലിയ, ഇസ്മിയായ ജുംലയും ഫീലിയ ജുംലയും. അതായത് ജുംലകൾ ജുംല ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു ടു ടൈപ്സ്. ജുംല രണ്ടായി തരംതിരിക്കാം. ജുംല എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു കുറേ കലിമത്തുകൾ കൂടിയ ഒന്നിനാണല്ലോ നമ്മൾ ജുംല എന്ന് പറയുന്നത്. ഈ ജുംലയെ നമുക്ക് രണ്ടായി തരംതിരിക്കാം, ഇസ്മിയായ ജുംലയും ഫീലിയായ ജുംലയും. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. മാൻ അത്രക്കബ് മിനൽ മുത്തയി വൽ ഖബരി, ഒരു മൂത്തയും ഖബറും കൂടിയിട്ടാണ് ഒരു ജുംല ഉണ്ടാകുന്നതെങ്കിൽ. മൂത്ത ഖബർ എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചു. ഒരു മുബ്തദയും ഒരു ഖബറും കൂടിയിട്ടാണ് ഒരു ജുംല ഉണ്ടാകുന്നതെങ്കിൽ അത്തരം ജുംലകളെ നമ്മൾ പറയുന്ന പേരാണ് ജുംലത്തുൽ ഇസ്മിയ എന്ന്, ഇസ്മിയ ജുംല. കാരണം മുബ്തദ ഒരു ഇസ്മായിട്ടാണല്ലോ വരിക, ഖബറും ഒരു ഇസ്മായിട്ടാണ് വരിക. അപ്പോൾ എപ്പോഴും മുബ്തദയും ഖബറും ഇസ്മുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മുബ്തദയിൽ നിന്നും ഒരു ഖബറിൽ നിന്നും ഒരു ജുംല ഉണ്ടായാൽ അത്തരം ജുംലകളെ നമ്മൾ ഇസ്മിയ ജുംല എന്നാണ് പറയുക. ഇത്രയേ പറഞ്ഞതിനർത്ഥമുള്ളൂ. മുത്ത എന്താണ്, ഖബർ എന്താണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഒരു മുത്തതയും ഒരു ഖബറും, ഇങ്ങനെ മൂത്ത ഖബറിൽ നിന്നാണ് ഒരു ജുംല ഉണ്ടായെങ്കിൽ അത്തരം ജുംലകളെ നമ്മൾ ഇസ്മിയ ജുംല എന്ന് പറയും. എന്നാൽ ഫീലിയ ജുംലയോ? എന്താ ഫീലിയ ജുംല? യെസ്, ഫീലിയ ജുംല എന്ന് പറഞ്ഞാൽ മാൻ അത്തറക്കബ് മിനൽ ഫീലി വൽ ഫായിൽ, ഒരു ഫീലും ഒരു ഫായിലും. ഒരു ഫീല് വന്നാൽ അതിനൊരു ഫായിലും എല്ലാം നിർബന്ധമാണ്. അങ്ങനെ ഒരു ഫീലും ഒരു ഫായിലും കടന്നു വന്നാൽ അങ്ങനെ ഉണ്ടാകുന്ന ഇസ് ജുംലകൾക്കാണ് ഫീലിയ ജുംല എന്ന് പറയുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, രണ്ട് ഫീലുകൾ കൂടിയ ഉണ്ടാകുന്ന ജുംല എന്നൊന്നും പറയരുത്. ഇസ്മിയ ജുംല എന്നാൽ രണ്ട് മുത്തയിൽ ഒരു മുത്തയും ഒരു ഖബറും കൂടി ചേർന്ന് ഉണ്ടാകുന്ന ജുംലകൾക്കാണ് ഇസ്മിയ ജുംല എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഒരു ഫീലും ഒരു ഫായിലും, ഒരു ഫീലും ഒരു ഫായിലും കൂടി ഉണ്ടാകുന്ന ചേർന്ന് ഉണ്ടാകുന്ന ജുംലക്കാണ് ഫീലിയ ജുംല എന്ന് പറയും. അത് ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഒന്നുകൂടി വ്യക്തമാക്കും. ജുംലത്തുൽ ഫീലിയ വൽ ജുംലത്തുൽ ഇസ്മിയ, നിങ്ങളുടെ പേജ് നമ്പർ 32 പുസ്തകത്തിലെ 32 പേജിൽ രണ്ട് ജുംലകളുടെയും കോളങ്ങൾ കാണാം. ഒന്നാമത്തേതിൽ ഫീലിയ ജുംലയുടെ കോളമാണ് ആദ്യം. ബാലത്തി ദജാജ, ബാല എന്ന് പറഞ്ഞാൽ ഒരു ഫീലാണ്. ദജാജത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫയലുമാണ്. ബാല എന്ന് പറഞ്ഞാൽ മുട്ടയിടുക. അപ്പോൾ ദജാജ കോഴി, കോഴി മുട്ടയിട്ടു. ബാല എന്ന് പറഞ്ഞാൽ ഒരു ഫീലാണ്. മാലി ഏത് ഫീലാണ്? യെസ്, മാലിയായ ഫീൽ. ദജാജത്ത് എന്നത് മുട്ടയിടുന്നത് എപ്പോഴും പൂങ്കോഴിയല്ലല്ലോ, പിടക്കോഴിയാണല്ലോ. അപ്പോൾ പിടക്കോഴിയായതുകൊണ്ട് അത് മോന്നത്. ദജാജത്ത് പിടക്കോഴി, പിടക്കോഴി മുട്ടയിട്ടു. അതുകൊണ്ട് തന്നെ ബാലത്ത് എന്ന ഒരു തനീസിൻ്റെ ഒരു ത അവിടെ വന്നു. ബാലത്തി ദജാജത്തു, ഇവിടെ നിങ്ങൾ നോക്കൂ, ബാലത്ത് എന്ന ഫീലും ദജാജത്ത് എന്ന ഫയലും, ഈ രണ്ട് ഫീല് ഫയലുകളിൽ നിന്നാണ് ഈ ജുംല ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ജുംല ഫീലിയ ജുംല എന്നാണ് അറിയപ്പെടുന്നത്. സഅറൽ അസദു, സഅറ എന്നത് മാദിയ ഫീലാണ്, ഫയല വസനാണ്. അസദ് നമുക്ക് എല്ലാവർക്കും അറിയാം, സിംഹം. അത് അതിൻ്റെ ഫയലും, ഒരു ഫയലും ഒരു ഫീലും കൂടിയപ്പോൾ
ഫീലും ഫായിലും കൂടിയ ജുംല ഒരു ഇസ്മിയ ഒരു ഫീലിയ ജുംലയായി. അതുപോലെ കബുറത്തി ദഗ്ഫലു, നോക്കൂ കബുറത്ത് കബുറ എന്ന മാലിയ ഫീൽ ഫഉല വസനാണ്. അപ്പോൾ കബുറത്ത് അദ് ദഗ്ഫലു, ദഗ്ഫലു അതിൻ്റെ ഫായിൽ, കബുറത്ത് അതിൻ്റെ ഫീൽ, മാലിയ ഫീലും ഫായിലും അക്കൂടിയ ജുംല ഫീലിയ ജുംലയാണ്. അടുത്തത് നോക്കൂ ഖറഅ സുഹഫിയു അൽ അഖ്ബാർ. ഖറഅ എന്നത് മാലിയ ഫീലാണ്. സുഹഫിയു എന്ന് പറഞ്ഞാൽ പത്രക്കാരൻ, അത് അതിൻ്റെ ഖറഅയുടെ ഫായിലാണ്. അൽ അഖ്ബാർ, അഖ്ബർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ന്യൂസാണ്. ന്യൂസ് സുഹഫിയു വായിച്ചു. അപ്പോൾ അവിടെ മാലിയ ഫീലും അതിൻ്റെ ഫായിലും അഖ്ബാർ എന്ന മഫൂലും, മഫൂൽ വരുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഒരു ഫയലും ഒരു ഒരു ഫീലും ഉണ്ടോ, അത്തരം ഫീലുകൾ നോൺ ആസ് ജുംലത്തുൽ ഫീലിയ, ഫീലിയ ജുംല എന്നറിയപ്പെടും. ഇനി നേരെ അപ്പുറത്തെ കോളം നിങ്ങളൊന്ന് നോക്കൂ. അൽ ജുംലത്തുൽ ഇസ്മിയ, അദ്ദുബാബ് സഗീറുൻ, അൽ ഫീലു കബീറുൻ, അൽ ലഫ്ദു ബർമാഇയുൻ, അൽ അഖ്ലഉ ത്വായിറുൻ. അദ്ദുബാബ്, അദ്ദുബാബ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ചെറിയ ജീവിയാണ്. പിന്നെ ഈച്ച. സഗീറുൻ എന്ന് പറഞ്ഞാൽ ചെറുത്, ഈച്ച ചെറുതാണ്. ദുബാബ് എന്നത് ഒരു മുബ്തദയാണ്. സഗീറുൻ എന്നാലോ അതൊരു ഖബറുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം മുത്തയും ഖബറും എന്താണെന്ന് നമ്മൾ പഠിച്ചു. മുത്ത എന്ന് പറഞ്ഞാൽ ഒരു കാര്യം തുടങ്ങുക, ഇന്നത് ഇന്നതാണ് എന്ന് പറയുകയാണെങ്കിൽ ആ ഇന്നത് ഒന്നാമത്തേത് മുത്ത, രണ്ടാമത്തേ ഖബർ. ഇതാണ് ഇത്തരം മുബ്തദയിൽ നിന്നും ഖബറിൽ നിന്നും ഉണ്ടാകുന്ന ജുംലകൾക്കാണ് നമ്മൾ ഇസ്മിയ ജുംല എന്ന് പറയുക. കാരണം രണ്ടും ഇസ്മുകളാണല്ലോ. ദുബാബ് എന്നത് ഇസ്മാണ്, സഗീറുൻ എന്നതും ഇസ്മാണ്. അതുകൊണ്ടായിരിക്കാം ഇതിന് ഇസ്മിയായ ജുംല എന്ന് പറയാനുള്ള കാരണം. ഏതായിരുന്നാലും അദ്ദുബാബ് സഗീറുൻ എന്നത് ഇസ്മിയായ ജുംലയാണ്. കാരണം ഒരു മുത്തയും ഒരു ഖബറും കൂടിയ ജുംലയാണ്. അടുത്തത് നോക്കൂ, അൽ ഫീലു കബീറുൻ. അൽ ഫീലു നമുക്ക് എല്ലാവർക്കും അറിയാം, ആന, എലിഫൻറ്റ്. ആന എന്നത് ഒരു വലിയ ജീവിയാണ്. അതുകൊണ്ട് തന്നെ അൽ ഫീലു കബീറുൻ, ആന വലിയ ജീവിയാണ്. അൽ ഫീലു എന്ന മുത്തയും കബീറുൻ എന്ന ഖബറും കൂടിയപ്പോൾ, മുത്തയും ഖബറും കൂടിയപ്പോൾ അത് ഇസ്മിയായ ജുംലയായി. അടുത്തത് നോക്കൂ, അൽ ലഫ്ദു ബർമാഇയുൻ. ലഫ്ദു എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഫ്രോഗ്, തവള. ബർമാഇയുൻ അത് കരയിലും കടലിലും ജീവിക്കുന്ന ഒരു ജീവിയാണല്ലോ. അപ്പോൾ ആ കാര്യമാണ് ലഫ്ദു എന്ന മുത്തയും ബർമാഇയുൻ എന്ന ഖബറും, മുത്തയും ഖബറും കൂടിയ ജുംല ഇസ്മിയ ജുംല. അല്ലഫ്ദു എന്ന മുത്ത, ബർമാഇയുൻ ഖബർ. അല്ലഖ്ലഖു ത്വായിറുൻ, ലഖ്ലഖു എന്ന് പറഞ്ഞാൽ കൊക്ക്. കൊക്ക് എന്താണ്? ത്വായിറുൻ ഒരു പക്ഷിയാണ്. ലഖ്ലഖു എന്ന മൂത്തയും ത്വായിറുൻ എന്ന ഖബറും കൂടിയ ജുംല എന്താണ്? ഇസ്മിയ ജുംലയാണ്. വളരെ മനസ്സിലാക്കാൻ പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, സിമ്പിളാണ്, വളരെ ഈസിയാണ്. അതിൻ്റെ തംരീൻ ഒന്ന് നോക്കൂ. മയ്യസുൽ ജുംലത്തൽ ഇസ്മിയ വൽ ഫീലിയ, ഇസ്മിയ ജുംലയും ഫീലിയായ ജുംലയും വേർതിരിക്കുക. അൽ മദില്ലത്തു സൗദാ, മദില്ല ഒരു മുബ്തദയാണ്, സൗദാ എന്നത് ഖബറാണ്. അപ്പോൾ മുത്തയും ഖബറും കൂടിയ ജുംല ഏതാണ് എന്ന് നമുക്കറിയാം. ഏതാണ്? യെസ്, അത് ഇസ്മിയ ജുംലയാണ്. ലാ തജി ഉൽ ബിന്തു, ലാ ഒരു നഫീൻ്റെ അക്ഷരമാണ്. തജി ഉ മുദാരിയ ഫീലാണ്, ബിന്തു എന്നതിൻ്റെ ഫായിലാണ്. അപ്പോൾ ഫീലും ഫായിലും കൂടിയ ജുംലയാണെങ്കിൽ യെസ് ഫീലിയ ജുംല. സബഹൽ ഔലാദ്, സബഹ എന്ന മാലിയും ഔലാദ് എന്ന ഫായിലും കൂടി ചേർന്നപ്പോൾ സബഹൽ ഔലാദ്, അപ്പോൾ ഫീലിയ ജുംല. അൽ ഔലാദു ലായിബൂന, അൽ ഔലാദു മുബ്തദ ലായിബൂന ഖബർ. മാത്ത ഹരിമുൻ, മാത്ത എന്ന മാലിയ ഫീൽ, ഹരിമുൻ എന്ന ഫായിലും. ഹബത്തത്തു ത്വായിറ, ഹബത്ത, ഹബത്ത എന്ന മുദാരിയ, സോറി, മാലിയ ഫീൽ, അത്വായിറ എന്ന അതിൻ്റെ ഫായിലും ഫീലിയ ജുംലയാണ്. അൽ ഇൽമു നാഫിയുൻ, ഇൽമ് വളരെ ഉപകാരപ്രദമാണ്, മുത്തയും ഖബറുമാണ്. അതുകൊണ്ടത് ഇസ്മിയ ജുംലയാണ്. അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഇസ്മിയായ ജുംലയേത്, ഫീലിയായ ജുംലയേത് എന്ന് വേർതിരിച്ചെഴുതുക, പഠിക്കുക. മായി അൽ ജുംലത്തുൽ ഇസ്മിയ വൽ ഫീലിയ, ഇസ്മിയ ജുംലയും ഫീലിയ ജുംലയും എന്നാൽ എന്ത്, അതിൻ്റെ രണ്ടിൻ്റെയും ഡെഫിനിഷൻ നമ്മൾ പറയുക. ഇന്നതാണ് ജുംല,
ഫീലിയ ജുംല ഇന്നതാണ് ഇസ്മിയ ജുംല എന്ന് നമ്മൾ ഡെഫിനിഷൻ പഠിക്കുക, അതിൻ്റെ വ്യത്യാസങ്ങൾ പറയുക, വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക, കൂടുതൽ കൂടുതൽ ഫീലുകൾ സോറി സെൻറ്റൻസുകൾ കണ്ടെത്തുക, എന്നിട്ട് ഇന്നത് ഇതൊക്കെയും ഇസ്മിയ ജുംലയാണ്, ഇതൊക്കെയും ഫീലിയ ജുംലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.